കവിതാരാമത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരത സംസ്കാരത്തിനും ദർശനങ്ങൾക്കുമെല്ലാം വേണ്ടത്ര മുൻഗണന നൽകിക്കൊണ്ടുള്ള രചനകളാണ് ശ്രീ ജി രാമചന്ദ്രൻ പിള്ളയുടേത്. കവിതകളും കഥകളും ഖണ്ഡകാവ്യവും ഹിന്ദി കവിതാസമാഹാരവും രചിച്ച ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കവിതാസമാഹാരത്തിൽ പ്രണയവും വിരഹവും സ്വപ്നവും ഭാവനയും വിമർശനവുമെല്ലാം വിഷയമാകുന്നു. തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക സാംസ്കാരിക കൂട്ടായ്മകളിലും സജീവാംഗമായ ഇദ്ദേഹം തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ കുട്ടികളുടെ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ പ്രത്യാശയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കടൽക്കരയിൽ, ആവുന്നില്ല മറക്കുവാൻ, ജീവാമൃതം, നീലക്കുട എന്നീ കവിതാസമാഹാരങ്ങൾ ജി രാമചന്ദ്രൻ പിള്ളയുടേതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം രചിച്ച മുതിർന്ന പൗരൻ, മതിഭ്രമം, വിലാപം, പ്രളയം എന്നീ കവിതകളാണ് ഇന്ന് കവിതാരാമത്തിൽ. മുതിർന്ന പൗരന്മാരുടെ സുരക്ഷയ്ക്കായി പല നീതി നിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നതാണ് സത്യം. അത്തരമൊരു അനുഭവത്തെ ആസ്പദമാക്കി എഴുതിയൊരു കവിതയാണിത്. അപ്പോൾ സംഭവം എന്താണെന്നുള്ളത് കവിതയിലൂടെ തന്നെ റിവീൽ ചെയ്യുന്നതുകൊണ്ട് എന്താണെന്ന് കൂടുതൽ ഞാൻ പറയുന്നില്ല. മുതിർന്ന പൗരൻ. മുതിർന്ന പൗരൻ. നിർത്താൻ മടിക്കുന്നൊരു ബസ്സിനുള്ളിൽ വൃദ്ധർക്കു കേറാൻ പണിയേറെയല്ലോ. എത്തിപ്പിടിച്ചുള്ളിൽ വലിഞ്ഞു കേറി നിൽക്കാനിടം നോക്കിയുഴന്നു നിൽക്കേ. പാവം വയസ്സന്നു വിധിച്ച സീറ്റിൽ പാടിത്തിമിർക്കുന്നു യുവാക്കൾ രണ്ടാൾ. പാങ്ങറ്റു നിൽക്കുന്നൊരു വള്ളി പോലെ പാരം വലഞ്ഞാർത്തൻ ഉലഞ്ഞു നിന്നു. കാണാം കുറിപ്പുണ്ട് മുതിർന്ന പൗരൻ, കാണുന്നു കയ്യേറ്റമതാണു കഷ്ടം. ശോണാഭമാം ബോർഡിനു താഴെ സീറ്റിൽ നാണിച്ചിടാതുണ്ട് യുവാക്കൾ മുഷ്കർ. ടിക്കറ്റ് വിൽക്കുന്നൊരു മർത്യയന്ത്രം കണ്ടക്ടർ വേഗത്തിൽ അടുത്തു വന്നു. ഞാണിന്മേൽ നിൽക്കുന്നൊരവസ്ഥ കാണാതാണെന്നു തോന്നുന്നു തിരക്കു കൂട്ടി. മെയ്യാടി നിന്നിട്ടു മുതിർന്ന പൗരൻ കൈയൊന്നു നീട്ടുന്നു പണം കൊടുക്കാൻ. ബ്രേക്കിട്ട നേരത്തു പിടഞ്ഞു വീണു അർഹിച്ച സീറ്റിൻ്റെ അടുത്തു തന്നെ. മെയ്യാടി നിന്നിട്ടു മുതിർന്ന പൗരൻ കൈയൊന്നു നീട്ടുന്നു പണം കൊടുക്കാൻ. ബ്രേക്കിട്ട നേരത്തു പിടഞ്ഞു വീണു അർഹിച്ച സീറ്റിൻ്റെ അടുത്തു തന്നെ. എന്തോന്നു കാട്ടുന്നു പിടിച്ചു നിൽക്കാൻ, എന്താണ് കാർന്നോർക്കു കരങ്ങളില്ലേ. നൊന്തല്ലോ എൻ കാലുമൊടിക്കുമല്ലോ ഉന്തുന്നു ഗർവോടെ പറഞ്ഞൊരുത്തൻ. തോന്നീല കൈത്താങ്ങു കൊടുത്തു പൊക്കാൻ, തോന്യാസമോരോന്നു പുലമ്പി മുഷ്കൻ. എല്ലാം നിരീക്ഷിച്ചു ചിരിച്ചു തള്ളുന്നെല്ലാം ഇരിക്കുന്ന വിവേകമുള്ളോർ. കൊള്ളാം പുകൾ പെറ്റ പ്രബുദ്ധദേശം, എള്ളോളമില്ലിന്നു മനുഷ്യചിത്തം. വീരസ്യമോരോന്ന് പ്രസംഗമാക്കും പാരുഷ്യമാണുള്ളിൽ അടഞ്ഞ ചെപ്പിൽ. പച്ചക്കരുത്തുള്ള ഇലയ്ക്കു തോന്നും പുച്ഛം രസിക്കുന്നവരാസനസ്ഥർ. പിറ്റേന്നു മഞ്ഞിച്ചു കൊഴിഞ്ഞു വീഴും പ്രാപഞ്ചിക തത്വമതോർപ്പതില്ല. പച്ചക്കരുത്തുള്ള ഇലയ്ക്കു തോന്നും പുച്ഛം രസിക്കുന്നവരാസനസ്ഥർ. പിറ്റേന്നു മഞ്ഞിച്ചു കൊഴിഞ്ഞു വീഴും പ്രാപഞ്ചിക തത്വമതോർപ്പതില്ല.
കവിത മതിഭ്രമം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല പല കാര്യങ്ങളും നടക്കുന്നത്. അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രണയമായാലും സ്നേഹമായാലും ജീവിതത്തിൽ ഇത്തരം ചില അനുഭവങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. മതിഭ്രമം. നിൻ പാദനിസ്വനം കേട്ടോരു നേരം എൻ ഹൃത്തിതേറെ തുടിച്ചെന്നു തോന്നി. നിന്നാദലേശങ്ങൾ കാതിൽ പതിക്കെ പൂക്കാല കോകാരവം പോലെ തോന്നി. നിൻ പാദനിസ്വനം കേട്ടോരു നേരം എൻ ഹൃത്തിതേറെ തുടിച്ചെന്നു തോന്നി. നിന്നാദലേശങ്ങൾ കാതിൽ പതിക്കെ പൂക്കാല കോകാരവം പോലെ തോന്നി. നീയൊന്നു പൊട്ടിച്ചിരിക്കുന്ന നേരം കൽഹാര പുഷ്പം കണിക്കായി നിന്നു. നീയൊന്നു പുൽകിപ്പുണർന്നോരു നേരം സ്വർലോക സായുജ്യമെന്തെന്നറിഞ്ഞു. രണ്ടാണ്ടുമിണ്ടാതെ എങ്ങോ വസിക്കെ കണ്ടന്നു കാരാഗൃഹത്തിൻ്റെ നോവൽ. പിന്നീടു കൈത്താരിലൂർന്നോരു കത്തിൽ അന്നോളമുണ്ടായ ദുഃഖം മറന്നു. രണ്ടാണ്ടുമിണ്ടാതെ എങ്ങോ വസിക്കെ കണ്ടന്നു കാരാഗൃഹത്തിൻ്റെ നോവൽ. പിന്നീടു കൈത്താരിലൂർന്നോരു കത്തിൽ അന്നോളമുണ്ടായ ദുഃഖം മറന്നു. നാലാളു കാൺകെ കരം നീ ഗ്രഹിക്കെ നാലമ്പലത്തിൻ്റെ ദീപം തെളിഞ്ഞു. ഏറെ കഴിഞ്ഞില്ല കാർ കൊണ്ടൽ മീതെ പാറിപ്പറന്നാത്ത ദീപം പൊലിഞ്ഞു. തങ്കത്തിളക്കത്തിനെങ്ങനോ മങ്ങൽ സങ്കടം ചുറ്റും കടൽ പോലിരമ്പി. സർവം സഹിക്കുന്ന വാഗ്ദാനമൊക്കെ നിർവാഹമില്ലാതെ ഊർധ്വം വലിച്ചു. തങ്കത്തിളക്കത്തിനെങ്ങനോ മങ്ങൽ സങ്കടം ചുറ്റും കടൽ പോലിരമ്പി. സർവം സഹിക്കുന്ന വാഗ്ദാനമൊക്കെ നിർവാഹമില്ലാതെ ഊർധ്വം വലിച്ചു. ആകാശതാരങ്ങൾ അമ്പിളിക്കിണ്ണം ആകാരമില്ലാത്ത പോഷ്കെന്നു തോന്നി. ആജീവൻ അന്നോളം ആശിച്ചതെല്ലാം ആതങ്കമാർഗങ്ങളാണെന്നു തോന്നി. ആകാശതാരങ്ങൾ അമ്പിളിക്കിണ്ണം ആകാരമില്ലാത്ത പോഷ്കെന്നു തോന്നി. ആജീവൻ അന്നോളം ആശിച്ചതെല്ലാം ആതങ്കമാർഗങ്ങളാണെന്നു തോന്നി. എന്നിൽ ഒതുങ്ങുന്ന ഞാൻ എന്നെ നോക്കി ഒന്നാശ്വസിക്കാനിടം വലം നോക്കി. സർവം ജനിപ്പിച്ച ദേവനെ കൂപ്പി സർവം മതിഭ്രമം മാത്രമായി തോന്നി. എന്നിൽ ഒതുങ്ങുന്ന ഞാൻ എന്നെ നോക്കി ഒന്നാശ്വസിക്കാനിടം വലം നോക്കി. സർവം ജനിപ്പിച്ച ദേവനെ കൂപ്പി സർവം മതിഭ്രമം മാത്രമായി തോന്നി. സർവം മതിഭ്രമം മാത്രമായി തോന്നി. കവിത വിലാപം. പലപ്പോഴും ഹർത്താൽ ജനങ്ങൾക്ക് പല കാര്യങ്ങൾക്കും പ്രയോജനകരമാകാറുണ്ട്. മറിച്ച് അത് എത്രമാത്രം മറ്റുള്ളവരെ അല്ലെങ്കിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഈ വിഷയം കവിതയിലൂടെ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വിലാപം. തേങ്ങലടക്കുവാൻ വല്ലാതെ ക്ലേശിച്ചു ചില്ലകൾ
കണ്ണുനീരിറ്റിച്ചു നിൽക്കവേ. വാർമുകിൽ കോപിച്ചു വാൾ വീശി നിൽക്കയായി വാസരനായകൻ എങ്ങോ അദൃശ്യനായി. തേങ്ങലടക്കുവാൻ വല്ലാതെ ക്ലേശിച്ചു ചില്ലകൾ കണ്ണുനീരിറ്റിച്ചു നിൽക്കവേ. വാർമുകിൽ കോപിച്ചു വാൾ വീശി നിൽക്കയായി വാസരനായകൻ എങ്ങോ അദൃശ്യനായി. വിണ്ടലമാകവേ പാറേണ്ട പക്ഷികൾ വിമ്മിക്കരഞ്ഞാർദ്രനാദം പൊഴിക്കവേ. കണ്ണുനീർ വറ്റി കരഞ്ഞൊലിപ്പാടുമായി തിണ്ണയിൽ കാന്തൻ്റെ പ്രേതത്തിൽ വീണവൾ. വിണ്ടലമാകവേ പാറേണ്ട പക്ഷികൾ വിമ്മിക്കരഞ്ഞാർദ്രനാദം പൊഴിക്കവേ. കണ്ണുനീർ വറ്റി കരഞ്ഞൊലിപ്പാടുമായി തിണ്ണയിൽ കാന്തൻ്റെ പ്രേതത്തിൽ വീണവൾ. സൂര്യൻ കിണറ്റിൽ ജ്വലിക്കുന്ന പോൽ കണ്ണുനീരിനകത്താഴ്ന്നു ക്രോധാഗ്നി മിന്നവേ. ആരെയും നോക്കാതുഴന്നുഗ്രരൂപിയായി ഹത്താൽ ഒടുങ്ങട്ടെ പേർത്തും ശപിച്ചുപോയി. സൂര്യൻ കിണറ്റിൽ ജ്വലിക്കുന്ന പോൽ കണ്ണുനീരിനകത്താഴ്ന്നു ക്രോധാഗ്നി മിന്നവേ. ആരെയും നോക്കാതുഴന്നുഗ്രരൂപിയായി ഹത്താൽ ഒടുങ്ങട്ടെ പേർത്തും ശപിച്ചുപോയി. കല്ലും കരഞ്ഞുപോമത്രയും ദുഃഖത്തിലെല്ലാ മുഖങ്ങളും നോക്കി യാചിച്ചവൾ. ഹൃദ്രോഗമൂർച്ചയിൽ ഭർത്താവ് കാറിലുണ്ടെത്തണം, ശീഘ്രത്തിൽ ആസ്പത്രി വിട്ടിടൂ. തെല്ലും കനിഞ്ഞില്ല, കമ്പും കവരവും കല്ലുമായി കല്ലുപോൽ നിന്നവരാരുമേ. എത്തിച്ചിതെങ്ങനോ ചൊല്ലി ഭിഷഗ്വരൻ, ഇത്തിരി വൈകി ഈ ജീവൻ പൊലിഞ്ഞുപോയി. തെല്ലും കനിഞ്ഞില്ല, കമ്പും കവരവും കല്ലുമായി കല്ലുപോൽ നിന്നവരാരുമേ. എത്തിച്ചിതെങ്ങനോ ചൊല്ലി ഭിഷഗ്വരൻ, ഇത്തിരി വൈകി ഈ ജീവൻ പൊലിഞ്ഞുപോയി. നഗ്നപാദങ്ങളാൽ മുൾമുന താണ്ടുന്ന ഭഗ്ന കൗമാരത്തിനുൾക്കരുത്തേകിയും പൂവിൻ മരന്തവും ഗന്ധവും വർണ്ണവും പാവിട്ട പൂനിലാ ചന്തങ്ങൾ കാട്ടിയും കാട്ടുപൂവെങ്കിലും ഹൃത്തോടു ചേർത്തു വച്ചൊത്തിരി സ്നേഹിച്ച ചൈതന്യമില്ലിനി. പാഴ്വാക്കു മാത്രമായി ആ രാഗതേൻമൊഴി, തോഴൻ്റെ നാവിൽ പിടച്ചൊരാ നന്മൊഴി, മോഹമായി ഹൃത്തിൽ തുടിക്കുന്നു നിഷ്ഫലം. സ്നേഹക്കുളിർഗംഗ വറ്റില്ലൊരിക്കലും. പാഴ്വാക്കു മാത്രമായി ആ രാഗതേൻമൊഴി, സ്നേഹക്കുളിർഗംഗ വറ്റില്ലൊരിക്കലും. ജീവന്റെ ഈടുറ്റ കാണ്ഡം മുറിച്ചവർ പൂച്ചപ്പരുങ്ങലും റീത്തുമായി നിൽക്കവേ. ചൊന്നവൾ മർത്യത ചെയ്യുമാ നെഞ്ചുകൾ കുത്തമം റീത്തുകൾ രാഗമാണെൻ പ്രിയൻ. ജീവന്റെ ഈടുറ്റ കാണ്ഡം മുറിച്ചവർ പൂച്ചപ്പരുങ്ങലും റീത്തുമായി നിൽക്കവേ. ചൊന്നവൾ മർത്യത ചെയ്യുമാ നെഞ്ചുകൾ കുത്തമം റീത്തുകൾ രാഗമാണെൻ പ്രിയൻ. മന്നിതിൽ മർത്യത കൊന്നിട്ടു വേണമോ മറ്റു മുന്നേറ്റവും രാഷ്ട്രീയ നേട്ടവും. മർത്യന്റെ നന്മയെ കൊല്ലുന്ന നീതികൾ മുറ്റുമാറില്ലതാണെല്ലാ ചരിത്രവും. മന്നിതിൽ മർത്യത കൊന്നിട്ടു വേണമോ മറ്റു മുന്നേറ്റവും രാഷ്ട്രീയ നേട്ടവും. മർത്യന്റെ നന്മയെ കൊല്ലുന്ന നീതികൾ മുറ്റുമാറില്ലതാണെല്ലാ ചരിത്രവും.
കവിത പ്രളയം. ഇപ്പോൾ നമ്മൾ അടുത്ത കാലങ്ങളായി ഓരോ വർഷവും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അത് മനുഷ്യനെ എത്രമാത്രം ദുരിതത്തിലാഴ്ത്തുന്നു എന്നതാണ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രളയം. കാടിനു കാലുകൾ വച്ചതു കണ്ടു ഭയന്നു തുറിച്ചു വിറച്ചോടുമ്പോൾ കല്ലുകൾ കുന്നുകൾ വെള്ളക്കെടുതിയിലില്ലവും അല്ലിലൊഴുക്കിലൊലിക്കേ. കാടിനു കാലുകൾ വച്ചതു കണ്ടു ഭയന്നു തുറിച്ചു വിറച്ചോടുമ്പോൾ കല്ലുകൾ കുന്നുകൾ വെള്ളക്കെടുതിയിലില്ലവും അല്ലിലൊഴുക്കിലൊലിക്കേ. യൗവനമുറ്റി കൊടുത്തു ശ്രമിച്ചതിൽ മിച്ചം വച്ചു ചമച്ചൊരു വീടും കണ്ണുകൾ ചിമ്മിയ നേരം കൊണ്ടൊരു കുണ്ടു പിറന്നതു നിന്നയിടത്തിൽ. യൗവനമുറ്റി കൊടുത്തു ശ്രമിച്ചതിൽ മിച്ചം വച്ചു ചമച്ചൊരു വീടും കണ്ണുകൾ ചിമ്മിയ നേരം കൊണ്ടൊരു കുണ്ടു പിറന്നതു നിന്നയിടത്തിൽ. കോടികൾ മുക്കി ഒരുക്കിയ നഗരം കോടക്കാറിൽ അലിഞ്ഞു തരിശായി. ഓടവും ഓടികളൊക്കെ തെരുവിൽ ഓടി ജനത്തിനു രക്ഷയൊരുക്കാൻ. കോടികൾ മുക്കി ഒരുക്കിയ നഗരം കോടക്കാറിൽ അലിഞ്ഞു തരിശായി. ഓടവും ഓടികളൊക്കെ തെരുവിൽ ഓടി ജനത്തിനു രക്ഷയൊരുക്കാൻ. വെള്ളം ഇനിഞ്ഞൊരു പാടം മുഴുവൻ കുന്നു പൊടിച്ചു നിരത്തിയുണക്കി. കാടുകൾ ആറുകൾ കീശയിലാക്കി കൊമ്പു കുലുക്കി മതിച്ചതു നമ്മൾ. വെള്ളം ഇനിഞ്ഞൊരു പാടം മുഴുവൻ കുന്നു പൊടിച്ചു നിരത്തിയുണക്കി. കാടുകൾ ആറുകൾ കീശയിലാക്കി കൊമ്പു കുലുക്കി മതിച്ചതു നമ്മൾ. നെഞ്ചിൽ ഒതുക്കി അമർത്തിയ കുഞ്ഞും കഞ്ചുകമൊക്കെ നനഞ്ഞു കുതിർന്നും ഊക്കിൽ ഒഴുക്കിൽ ഉറയ്ക്കാ കാലുകൾ ഊന്നി വിറച്ചൊരു കര തേടുമ്പോൾ. നെഞ്ചിൽ ഒതുക്കി അമർത്തിയ കുഞ്ഞും കഞ്ചുകമൊക്കെ നനഞ്ഞു കുതിർന്നും ഊക്കിൽ ഒഴുക്കിൽ ഉറയ്ക്കാ കാലുകൾ ഊന്നി വിറച്ചൊരു കര തേടുമ്പോൾ. പണ്ഡിത പാമര ധനികർ പാവം ജാതി മതാന്ധതയൊക്കെ മറന്നും മർത്യൻ ഇതൊന്നെന്നറിയാതുള്ളിലുറഞ്ഞൊരു മാത്ര തുടിച്ചു ഹൃദയം. പണ്ഡിത പാമര ധനികർ പാവം ജാതി മതാന്ധതയൊക്കെ മറന്നും മർത്യൻ ഇതൊന്നെന്നറിയാതുള്ളിലുറഞ്ഞൊരു മാത്ര തുടിച്ചു ഹൃദയം. വീടിനകത്തു ജലത്തിനു മധ്യേ ദാഹമടക്കി വിശന്നു പൊരിഞ്ഞും സഞ്ചിതമാക്കിയതൊക്കെ ഒലിക്കെ നശ്വരലോക സ്വഭാവമറിഞ്ഞു. വീടിനകത്തു ജലത്തിനു മധ്യേ ദാഹമടക്കി വിശന്നു പൊരിഞ്ഞും സഞ്ചിതമാക്കിയതൊക്കെ ഒലിക്കെ നശ്വരലോക സ്വഭാവമറിഞ്ഞു. ഇന്നു നടപ്പതു നാളെ മറക്കും മർത്യനു പ്രളയമിതാദ്യത്തേതോ. സ്വാർത്ഥത സമയം നോക്കി ഉണർത്തും പൂച്ച നഖങ്ങൾ ഉതിർക്കുന്നതുപോൽ. ഇന്നു നടപ്പത് നാളെ മറക്കും മർത്യനു പ്രളയമിതാദ്യത്തേതോ. സ്വാർത്ഥത സമയം നോക്കി ഉണർത്തും പൂച്ച നഖങ്ങൾ ഉതിർക്കുന്നതുപോൽ. ആറുകൾ ഏറെ ഒഴുക്കി കേരളം ആരും കഴുകിയതില്ല ഹൃദയം. നാളെകൾ ഉള്ളതു നമ്മൾ മറന്നാൽ നമ്മുടെ പിന്മുറ എങ്ങു വസിക്കും. ആറുകൾ ഏറെ ഒഴുക്കി കേരളം ആരും കഴുകിയതില്ല ഹൃദയം. നാളെകൾ ഉള്ളതു നമ്മൾ മറന്നാൽ നമ്മുടെ പിന്മുറ എങ്ങു വസിക്കും. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.